പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഗൂഗിൾ മാമൻ്റെ അറിയിപ്പ് പ്രകാരം 30% ചാൻസസ് ഉണ്ടായിരുന്നു മഴ പെയ്യാൻ വേണ്ടി. ആ രീതിയിൽ ചെറിയ രീതിയിലൊരു മഴ പെയ്തിട്ടങ്ങ് പോയിട്ടുണ്ട്. ഇപ്പം ഏകദേശം 2.5-2.5 സമയം. അപ്പം നമ്മൾക്ക് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു കുക്കിങ്ങാണ്. കുക്കിംഗ് എന്ന് പറയുമ്പം കുക്കിംഗ് ഒന്നും അറിയാത്തവർക്ക് വേണ്ടിയും അതേപോലെ തന്നെ കുക്കിംഗ് അറിയാവുന്നവർക്ക് വേണ്ടിയും വളരെ ഈസിയായിട്ട് നമ്മൾക്ക് യാത്രകൾ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് എഗ് റോള്. എഗ് റോള് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മളെ യാത്രകൾ നമുക്ക് നല്ല ചൂടോടെ ഉണ്ടാക്കി കഴിക്കാം. അപ്പം എഗ് റോള് ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ ഏത് പ്രായക്കാർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് എഗ് റോള്. അപ്പം മുട്ട ചേർത്തുള്ള സംഭവങ്ങളായിരിക്കും നമ്മൾക്ക് യാത്രകളിൽ കഴിക്കാൻ കുറച്ചും കൂടി നല്ലത്. എന്താണെന്ന് വെച്ചാൽ നോൺ വെജൊക്കെ മറ്റുള്ള ഐറ്റംസൊക്കെ കഴിക്കുകയാണെങ്കിൽ പണി കിട്ടാൻ ചാൻസസ് ഉണ്ട്. അപ്പം നമ്മൾക്ക് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾക്ക് എങ്ങനെ എഗ് റോള് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം എന്ന് നോക്കാം. എഗ് റോള് ഉണ്ടാക്കുമ്പോൾ നിങ്ങളൊരു കാര്യം കുക്കിങ് ഒട്ടും അറിയാത്തവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക. അതിനുശേഷം യാത്രകളൊക്കെ പോകുമ്പോൾ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പം എനിക്ക് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാണെങ്കിൽ നമ്മൾ ഈ യാത്രകളൊക്കെ പോകുമ്പോൾ നമ്മൾ പോകുന്നത് എന്തിനാണ്, എവിടെയാണ് പോകുന്നത്, എങ്ങനെയുള്ള സ്ഥലമാണ്, നമ്മൾ എന്തൊക്കെ കൊണ്ടുപോകണം, ഇതൊക്കെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ യാത്രകൾ പോകാൻ പാടുള്ളൂ. അതായത് ഒരു നേരത്തുള്ള ഭക്ഷണം കുക്ക് ചെയ്ത് കഴിക്കാൻ പറ്റുന്നത് അല്ലെങ്കിൽ കുക്ക് ചെയ്യാതെ കഴിക്കാൻ പറ്റുന്ന ബ്രെഡ്, ജാം അല്ലെങ്കിൽ പഴം, ഇങ്ങനെയുള്ള ഐറ്റംസ് നിർബന്ധമായിട്ടും നിങ്ങളുടെ ബാഗിൽ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾക്ക് ഏതൊരു സാഹചര്യത്തിലും യാത്രകൾ നല്ല രീതിയിൽ പോയിട്ട് വരാൻ പറ്റത്തുള്ളൂ. അപ്പം മഴ, ഇതിനിടയ്ക്ക് മഴ പെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് മഴയൊന്ന് കാണാം. അതോടൊപ്പം തന്നെ നല്ലൊരു അടിപൊളി സംഭവം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് പഠിക്കുകയും കൂടി ചെയ്യാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾക്ക് വേണ്ടത്. നമ്മൾക്ക് നിർബന്ധമായിട്ടും ഒരു ഫ്രൈ പാൻ വേണം. നോൺ സ്റ്റിക്കിൻ്റെ ആണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പം ഇത് കണ്ടോ, ഞാൻ ഇങ്ങനെ ഒരു കേസിങ് പോലെ ഇത് ഒരു കവർ ഉണ്ടാക്കിയതാണ്. എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ മിക്കവാറും വിറകടുപ്പിലാണ് കുക്ക് ചെയ്യുന്നതെങ്കിൽ ഇവിടെ കരിയൊക്കെ പറ്റും, അപ്പോൾ പിന്നെ കഴുകാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അത് നമ്മൾ ഇതിനകത്തോട്ട് നേരെ ഇങ്ങനെ വെച്ചിട്ട് കൊണ്ടുപോയിക്കൊള്ളുക, പാക്ക് ചെയ്ത് ബാഗിൽ വെച്ചുകൊള്ളുക, അല്ലെങ്കിൽ ബാഗിൽ നമുക്ക് ഉള്ളിലുള്ള സ്ഥാനത്തേക്ക് കരി പറ്റും. പിന്നീട് ഇതിനകത്താക്കി വെക്കുകയാണെങ്കിൽ പിന്നീട് വെള്ളമുള്ള സ്ഥലത്തൊക്കെ ചെന്നിട്ട് നമുക്ക് കഴിയാൻ മതി. അപ്പം ഇങ്ങനെയൊരു സംഭവം എടുത്തോളുക. പിടിയൊക്കെ ഊരി വെക്കാവുന്ന സൈസ് മേടിച്ചോളുക. നിങ്ങൾ എൻ്റെ വേറൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, വേറൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനുണ്ട്, അത് പിടി ഊരാവുന്ന ടൈപ്പാണ്. ഇത് പിടി പൊട്ടിപ്പോയതാണ്. അപ്പം ഞാൻ എനിക്ക് വേണ്ടി ഇങ്ങനെ എടുത്തു. ഇനി നമ്മൾക്ക് കുക്കിംഗ് ഓയിൽ വേണം. മുട്ട കൊണ്ടുപോകാനായിട്ട് ഇതേപോലെയുള്ള കണ്ടെയ്നർ കിട്ടും. ഇത് 12 എണ്ണത്തിൻ്റെ ആയിരുന്നു. ഞാനത് നമ്മൾക്ക് 12 എണ്ണം വേണ്ട, ഞാൻ തന്നെ ഉള്ള കാരണം 6 എണ്ണം മതി. അത് കാരണം ഇങ്ങനത്തെ എടുത്തു, മുട്ട പൊട്ടാണ്ട് കൊണ്ടുപോകാനും പറ്റും. ഇത് പിന്നെ വിനേഗറാണ്, ആപ്പിളിൻ്റെ വിനേഗറാണ്. നിങ്ങൾക്ക് വിനേഗർ ഇല്ലെങ്കിൽ നാരങ്ങ എടുക്കാവുന്നതാണ്, ചെറുനാരങ്ങ. ചെറുനാരങ്ങ ഇപ്പോൾ കിട്ടുന്ന അത്ര നല്ലതല്ല, ചിലപ്പോൾ അതിന് ഭയങ്കര കയ്പായിരിക്കും. അതുകൊണ്ടാണ് ഞാനിവിടെ വിനേഗർ എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു കുക്കുംബർ, ഒരു സവോള, പിന്നെ ടൊമാറ്റോ കെച്ചപ്പ്, പിന്നെ അത്യാവശ്യമുള്ള പ്രയോഗിക്കാനുള്ള ഒരു തൊലി കളയുന്ന സാധനം, സ്പൂൺ ഫോർക്ക്, ഒരു കത്തി. അപ്പോൾ നമുക്ക് പിന്നെ വേണ്ടത് വേറൊരു പ്രധാനപ്പെട്ട കാര്യം, കുറച്ച് വാഴയില സംഘടിപ്പിച്ചോണം കേട്ടോ. വരുന്ന വഴിക്ക് വാഴയില കുറച്ചെണ്ണം സംഘടിപ്പിച്ചോണം എവിടുന്നാന്ന് വെച്ചാൽ. പിന്നെ 2 പൊറോട്ട, ഞാൻ ഒരാളെ ഉള്ള കാരണം 2 എണ്ണമാക്കി. ഇപ്പം നിങ്ങൾ എത്ര പേരാണോ, എങ്ങനെയാണ് നിങ്ങളുടെ കപ്പാസിറ്റി, അതനുസരിച്ച് പൊറോട്ട വാങ്ങിക്കൊള്ളുക. ഇത് ഈ പൊറോട്ട എന്ന് പറയുന്നത് ചുട്ടിട്ട് അടിക്കാത്ത പൊറോട്ടയാണ്. ഇങ്ങനെ അടിക്കാത്ത, നിങ്ങൾ ഹോട്ടലിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ പറഞ്ഞ് പ്രത്യേകം മേടിക്കണം, അടിക്കാത്ത പൊറോട്ട തരാൻ പറഞ്ഞിട്ട് അതനുസരിച്ച് വാങ്ങുക. ഇത് നിങ്ങൾക്ക് വാങ്ങുകയാണെങ്കിൽ ഇന്ന് തന്നെ കഴിക്കേണ്ടതായിട്ട് വരും. ഇന്ന് ഒരു 5-6 മണിക്കൂറിനുള്ളിൽ നിങ്ങളിത് കഴിച്ചിരിക്കണം. ഇപ്പം നമ്മൾക്ക് കടകളിൽ നമ്മൾക്ക് റെഡിമെയ്ഡ് ആയിട്ടുള്ള പൊറോട്ടകൾ അവൈലബിൾ ആണ്. 5-ൻ്റെ പാക്ക്, 10-ൻ്റെ പാക്ക്, 15-ൻ്റെ പാക്ക്. അപ്പം നമ്മൾക്ക് അതൊരു അതിൻ്റെ ഷെൽഫ് ടൈം എന്ന് പറയുന്നത് ഏകദേശം 3-4 ദിവസമൊക്കെ ഇരിക്കും. അത് കവർ പൊട്ടിച്ച് കഴിഞ്ഞാൽ അന്ന് തന്നെ യൂസ് ചെയ്ത് തീർക്കണം. അത് ഇപ്പം എല്ലാ ബേക്കറികളിലും അതേപോലെ തന്നെ മിക്കവാറും എല്ലാ കടകളിലും ഇപ്പോൾ ഉണ്ട് ടൗൺ ഏരിയകളിൽ. അപ്പം നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിമോട്ടായിട്ടുള്ള സ്ഥലങ്ങളിൽ എത്തുന്നതിന് മുമ്പേ പ്ലാൻ ചെയ്ത് ടൗൺ ഏരിയകളിൽ നിന്ന് അത് മേടിച്ച് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിന് ഇതിനേക്കാളും വില കുറവാണ്. ഇപ്പം ഇതിന് 12 രൂപ, മിക്കവാറും അതിനിപ്പം 8-9 രൂപയെ കാണത്തുള്ളൂ. അപ്പം അത് വാങ്ങുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കും. ഞാനിപ്പം 5 എണ്ണത്തിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാനിപ്പം 2 എണ്ണം എനിക്ക് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാനിവിടെ 2 എണ്ണം വാങ്ങിയിരിക്കുന്നത്. അപ്പം ഇനി നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി നോക്കാം. ആദ്യം തന്നെ ഈ കുക്കുംബറിൻ്റെ ഒരു പകുതിയോളവും അതേപോലെ തന്നെ ഈ സവോളയും കൂടി നമ്മൾക്ക് ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് ഈ പാത്രത്തിലേക്ക് എടുക്കാം.
അപ്പോൾ ഞാനിവിടെ ഒരു വലിയ സവോളയുടെ പകുതിയും അതേപോലെ തന്നെ സവോള എത്ര ഉണ്ടായിരുന്നോ അതിൻ്റെ അത്രയും അളവ് തന്നെ കുക്കുംബറും കൂടി കട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്കിനി കുറച്ച് പെപ്പർ ആഡ് ചെയ്ത് കൊടുക്കാം. പെപ്പർ ആഡ് ചെയ്തു, കുറച്ച് ഉപ്പ്, ഒരു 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 നുള്ളു മതി കേട്ടോ, ഒരു നുള്ളുപ്പ്. ഇനി നമുക്ക് നിങ്ങൾക്ക് ചെറുനാരങ്ങയാണെങ്കിൽ ഒരു ചെറുനാരങ്ങയുടെ പകുതി ഇതിനകത്തോട്ട് പിഴിഞ്ഞൊഴിക്കുക. ഇതാകുമ്പം ഞാൻ ഒരു സ്പൂൺ ഒഴിക്കുന്നുണ്ട്, ഇത്രയും മതി കേട്ടോ. മാക്കാൻ ഒക്കെ കാറുന്നുണ്ട്, മാക്കാൻ അല്ലെങ്കിൽ തവള. അപ്പം ഇന്ന് മഴ പെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതിനി ഇവിടെ സൈഡാക്കി വെക്കാം. ഇനി നമ്മൾക്ക് കുക്കിംഗ് ഓയിൽ, നിങ്ങൾ എന്ത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം, അത് നമ്മൾക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പം നിങ്ങൾക്ക് സ്റ്റൗ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒരു മൂന്ന് കല്ല് കൂട്ടി വെച്ച് കൂട്ടി വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അടുപ്പ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇതിന് അധികം നേരവും അതേപോലെ തന്നെ അധികമായിട്ടുള്ള തീയും ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ നമ്മൾക്ക് പെട്ടെന്ന് കുക്ക് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഒരു പൊറോട്ട ഇങ്ങോട്ട് വയ്ക്കുന്നുണ്ട്. ഈ പൊറോട്ട ഓൾറെഡി നല്ല രീതിയിൽ വെന്തതാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. നിങ്ങൾ ബേക്കറിയിൽ നിന്ന് മേടിക്കുന്നത്, ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, 5 പാക്ക് 10 പാക്കൊക്കെ ആണെങ്കിൽ അത് പകുതിയെ വേവിച്ചിട്ടുണ്ടായിരിക്കത്തുള്ളൂ. അപ്പം അത് നിങ്ങൾ നല്ല രീതിയിലൊന്ന് നല്ല പോലെ ചൂടാക്കി എടുക്കണം. പിന്നെ നെയ്യൊക്കെ ഉണ്ട്, നെയ്യൊക്കെ കയ്യിലുണ്ടെങ്കിൽ കുറച്ചൊന്ന് 2-3 തുള്ളിയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് അടിപൊളിയായിരിക്കും. ഇപ്പം പൊറോട്ട നല്ല രീതിയിൽ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾക്ക് ഇത്തേലോട്ട് ഒരു മുട്ട, ഒന്നോ അല്ലെങ്കിൽ രണ്ടോ പൊട്ടിച്ചൊഴിക്കാവുന്നതാണ്. ഇതാ ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് പൊട്ടിച്ചൊഴിക്കുക. കുറച്ച് നമ്മുടെ സംഭവം ലെവലില്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് ഈ മുട്ടയെ നല്ല രീതിയിൽ ഇവിടെ അങ്ങ് എന്താ പറയുക, ഈ പൊറോട്ടയുടെ അങ്ങ് തേച്ച് പിടിപ്പിക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ റെഡിമെയ്ഡ് 5 പാക്ക് ഞാൻ പറഞ്ഞല്ലോ, അത് ആ രീതിയിലുള്ള പൊറോട്ടയ്ക്ക് കുറച്ച് ഉപ്പ് കുറവായിരിക്കും. അപ്പം നിങ്ങൾ ആ പൊറോട്ടയാണെങ്കിൽ കുറച്ച് ഉപ്പ് നല്ല രീതിയിൽ ഇട്ട് കൊടുക്കണം. ഇനി നിങ്ങൾക്ക് എരിവൊക്കെ നല്ല രീതിയിൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ എരിവൊക്കെ ഇപ്പം കുറച്ച് നല്ല രീതിയിൽ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ പച്ചമുളകൊക്കെ അരിഞ്ഞിടാം കേട്ടോ. നമ്മുടെ സംഭവം അങ്ങോട്ട് ചെരിഞ്ഞാണ് ഇരിക്കുന്നത്. ഇത് മറിച്ചിടാനായിട്ട് ഇങ്ങനെ പിടിച്ചാൽ മതി. ഇതിനെ സംഭവം ഓക്കെ. ഇത് നമുക്ക് നല്ല രീതിയിൽ മൊരിഞ്ഞ്, ആ മുട്ട നല്ല രീതിയിൽ വെന്ത് മൊരിഞ്ഞ് വരുന്നവരേക്ക് നമുക്ക് തിരിച്ചു മറിച്ചു വെച്ച് നല്ല രീതിയിൽ വേവിച്ചെടുക്കാം. ഇനി നമ്മൾക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവോളയും അതേപോലെ തന്നെ കുക്കുംബറും ഇങ്ങനെ സെൻട്രലിൽ ഇങ്ങനെ ലൈനായിട്ട് അങ്ങ് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് മല്ലിയിലേക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മല്ലിയിലേക്ക് വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇനി നമ്മൾക്ക് കെച്ചപ്പ്. കെച്ചപ്പ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് എത്ര വേണമെന്ന് വെച്ചാൽ അത്രയും ആഡ് ചെയ്ത് കൊടുത്തോളുക. ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് ഇനി മൈനൂസ് ആഡ് ചെയ്യേണ്ട കാര്യമില്ല. മൈനൂസ് ഇത് നമ്മൾ ഓൾറെഡി ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് മുട്ടയാണ്, അതുകൊണ്ട് മൈനൂസ് വയ്ക്കണമെന്നില്ല. മൈനൂസ് നിങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിൽ ഗാർലിക് മൈനൂസ് കിട്ടും, ഗാർലിക്കിൻ്റെ, അതായിരിക്കും കുറച്ചും കൂടി നല്ല ടേസ്റ്റി ആയിട്ടുള്ളത്. അപ്പം ഇനി നമ്മൾക്ക് ഇവനെ ചുരുട്ടാം. നമുക്ക്
ഓ നല്ല ചൂടാണ് ഇത്രയേ ഉള്ളൂ നമ്മുടെ എഗ്ഗ് റോൾ റെഡി ആയിട്ടുണ്ട് ഇനി നമുക്കിത് കഴിക്കാൻ വേണ്ടി നോക്കാം കടകളിലൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഇത് ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞിട്ടായിരിക്കും തരുന്നത് നമ്മൾ ആ സംഭവം കഴിക്കുമ്പം എങ്ങനെയും കുറച്ച് ടിഷ്യൂ നമ്മുടെ വയറ്റിൻ്റെ അകത്തോട്ട് പോകും അപ്പം വാഴയിൽ വരുന്ന വഴിക്ക് സംഘടിപ്പിച്ചോളുക വരുന്ന വഴിക്കൊക്കെ ഒരുപാട് ഓ ഈ വാഴയിലേക്ക് കുറച്ച് വീതി കുറവാട്ടോ ചെറിയ വാഴയിലായിരുന്നു അപ്പം ഇങ്ങനെ വെക്കുമ്പോൾ ഈ സൈഡിലേക്കൊക്കെ ചാടി വരുന്നുണ്ട് അപ്പം ഇനി നമുക്കിത് കഴിക്കേണ്ടതെന്ന് പറയുകയാണെങ്കിൽ ഇങ്ങനെ കുറച്ച് ഭാഗങ്ങൾ ഇങ്ങനെ ഓരോന്നോരോന്നും മുറിച്ചിങ്ങെടുക്കുക നല്ല അടിപൊളിയായിട്ടുണ്ട് ഇനി നമുക്ക് കടിച്ചു കടിച്ചങ്ങ് കഴിക്കാം അടിപൊളി അപ്പം ഇതിങ്ങനെ വാഴയിലയുടെ ഓരോ ലെയർ പൊളിക്കുക അടിപൊളി മഴ പെയ്യും കേട്ടോ മഴ ചെറിയ രീതിയിൽ പൊടിയുന്നുണ്ട് ഇപ്പം 4 മണി ആയപ്പോൾ തന്നെ 4 മണി 4:30 ആയി കേട്ടോ 4:30 ആയപ്പോൾ തന്നെ നല്ല ഇരുട്ടാണ് ഇവിടെ ഇരുട്ട് മൂടിക്കിടക്കുകയാണ് അപ്പം നല്ല രീതിയിൽ സൈഡുകളൊക്കെ ഇടിമുഴക്കവും ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട് അപ്പം ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും പെട്ടെന്ന് കുക്ക് ചെയ്ത് കഴിക്കാനുള്ള സംഭവം എന്താണെന്ന് പിടികിട്ടി എന്ന് വിചാരിക്കുന്നു എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക അപ്പോൾ നമ്മൾക്ക് മഴ വരാൻ ഇനിയും കുറച്ച് സമയം പിടിക്കും എന്തായാലും മഴ പെയ്യും ഗൂഗിൾ അമ്മാവൻ പറയുന്നുണ്ട് മഴ പെയ്യുമെന്ന് അപ്പം എല്ലാ പ്രാവശ്യം ഒന്നും ഗൂഗിളിനെ നമ്പിയിട്ട് ഒരു വഴിക്കാൻ പോകാൻ പാടില്ല പോകുന്ന വഴിക്ക് കുടയൊക്കെ എടുത്ത് പോകുക അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ ഗ്യാപ്പിൽ ഞാനൊരു കട്ടൻ കാപ്പി അടിക്കാനുള്ള പരിപാടിയൊക്കെ ചെയ്യാൻ വേണ്ടി നോക്കാം അപ്പോൾ ഇതാ നോക്കിയാൽ നമ്മുടെ കട്ടൻ റെഡി ആയിട്ടുണ്ട് നമുക്കിനി ഞാൻ സൈഡായിട്ട് ഇരുന്ന് കട്ടൻ കുടിക്കാം നിങ്ങൾ കാഴ്ചകൾ കാണുക നല്ല ഇടിമുഴക്കമുണ്ട് കേട്ടോ ഇടിയൊന്നും വെട്ടാണ്ടിരുന്നാൽ മതിയായിരുന്നു